தேங்காய் பண்ணா காட்டுது. இ தேங்காய் பண்ணா எத்தனை ரூபாய் இருக்குனார் 30 ரூபாய்க்கு. 30 ரூபாய்க்கு கிலோ 30. கிலோ 30 ரூபாய். இன்னோட வேற என்னக்கல்லர்னு? പിന്നെ மல்லிப்பொடி மிளகுபொடியൊക്കെ ഉണ്ട്. மல்லி மிளகு கிழங்கி உണക്കി നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്നയാ. மல்லி வறுத்த மல்லிப்பொடியാണ്. പിന്നെ കാപ്പിപ്പൊടി ഉണ്ട്. എല്ലാ മസാലകളും ചേർത്താ കാപ്പിപ്പൊടിയാ. പിന്നെ ഇവിടെ തേങ്ങ തന്നാൽ നിങ്ങൾ തേങ്ങ പൊടിച്ചു കൊടുക്കണ്ടായിരുന്നു? അല്ല, പിന്നെ വെളിച്ചെണ്ണ കൊടുക്കണ്ടായിരുന്നു? അങ്ങനെട്ടോ, അതാരോ പറഞ്ഞിട്ട് കേട്ടോ. തേങ്ങ കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെളിച്ചെണ്ണ അവൾക്ക് കൊടുക്കേണ്ടിരുന്നു. തേങ്ങക്ക് പകരം വെളിച്ചെണ്ണ ഇല്ലല്ലേ, അതാരോ പറഞ്ഞ് മാറിപ്പോയതേക്കും. പുറമെന്ന് ഇവിടെ ഒരുപാട് ആളുകൾ ആട്ടാൻ വരുന്നുണ്ട്. അവർക്ക് ആട്ടി വെളിച്ചെണ്ണ കൊണ്ടു. അപ്പോൾ അതാണ് നമ്മുടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ എന്താക്കുക, നേരെ നമുക്ക് വീഡിയോ എടുക്കും. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന അവിടെ നമ്മുടെ സ്വന്തം നാട്ടിലാട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് തിരിച്ചു പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രവാസികൾക്ക് നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടേസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ ഇറച്ചി, മീൻ, ഇങ്ങനെയുള്ള കുറച്ച് ചിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകും. എല്ലാ പ്രവാസികളുടെ അവസ്ഥയാണിത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാത്തൊരു സാധനമാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമ്മൾ ഗൾഫിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും സാധനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ശുദ്ധമായതെന്ന് പറയാൻ ഞാൻ ഇവിടുന്ന് ഇത്രയും കാലം കൂട്ടി നോക്കിയിട്ട് അതിൻ്റെ അത്രയും ടേസ്റ്റുള്ള സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ലട്ടോ. അപ്പം നമ്മുടെ സ്വന്തം നാട്ടിൽ ഇതുപോലത്തെ ഒരു സ്ഥാപനമുണ്ട്. ഞങ്ങളെപ്പം പോകുമ്പോഴും അല്ലെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും വരുമ്പോഴൊക്കെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി, പാർസലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ് അപ്പിലാട്ടിയ വെളിച്ചെണ്ണ. അതുണ്ടാക്കുന്നത്, അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഞാൻ എന്താക്കുന്നുണ്ട്, ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ അതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ A to Z കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ എന്താക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പം നേരെ നമുക്ക് എന്താക്കാം, വീഡിയോയിലോട്ടും അതിൻ്റെ കാര്യങ്ങളിലോട്ടും പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സിങ് തുടങ്ങും കേട്ടോ. ഇത് എന്താ ഡ്രയറിൽ ഉണക്കിയ കൊപ്ര. ഇത് നല്ല കൊപ്ര. ഇനി ഇത് അള്ളിലേക്ക് ഇട്ടാൽ മതി. ഇതിപ്പോ എത്ര കിലോ ആണ് അത്? അത് ഫസ്റ്റ് മിനിമം ആടണമെങ്കിൽ 13.5 കിലോ വേണം. ഇപ്പൊ 11,700 ഉണ്ട്. ബാക്കി ഇങ്ങോട്ട് എടുക്ക. ആ ശരി ശരി. അല്ല, ഇത് നമ്മളെ ഈ ചക്കിലാട്ടിയ എണ്ണ എന്ന് പറഞ്ഞാൽ ഇതന്നെയാണോ? നമ്മൾ പണ്ട് മറ്റേ മൃഗങ്ങളെ കൊണ്ടല്ലേ, കാള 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 മൂരിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച. ആ അത് ശരി. നീ ഏതാണ്ട് എത്ര ടൈം എടുക്കും ഇത്? ആ അതവിടെ എണ്ണ അല്ലേ, എണ്ണ ചാടി തുടങ്ങിട്ട് വേണ്ടില്ലേ അവിടെ ഇട്ട്. ഇനി ആ കളറൊക്കെ എങ്ങനെ തെളിഞ്ഞു വരണം അല്ലേ? അത് ഇത് റിട്ടേൺ ചിക്കനെ വെക്കും. പിന്നെ ഈ ചക്കിലാട്ടിയിട്ടുണ്ടെങ്കിൽ അധികം ചൂടാവില്ല, എണ്ണ കട്ടി ഉണ്ടാവും. ആട്ടുന്നതിനെക്കാട്ടും ചക്കിലാട്ടിയാലുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ അതാ. പിന്നെ അരിച്ചെടുക്കും. അപ്പൊ സദ്യ ഒരു 5-10 മിനിറ്റിനുള്ളിൽ സാധനമായി അല്ലേ? 20 മിനിറ്റ് വേണോ? അപ്പൊ ഇതാക്കണ ഉണ്ടോ, ആയിക്കൊണ്ടിരിക്കണേ സാധനം അപ്പുറത്ത് താഴെ വെളിച്ചെണ്ണ ആയിട്ട് ഇങ്ങനെ വരുന്നിട്ടോ. നമ്മളിത് ഇങ്ങനെ വീഡിയോയിലാണ് കണ്ടു, ഇപ്പൊ ലൈവ് ആയിട്ട് കാണുന്നപ്പോ. ആ എന്താ വെളിച്ചെണ്ണ മണമെന്നറിയാം, നല്ല വെളിച്ചെണ്ണ. അവിടെ ഇങ്ങനെ ഉണ്ട് നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണ. അപ്പോൾ
അടുത്ത റൗണ്ട് ഇട്ടോ. ഇതിപ്പോ ചൂടുണ്ടാവൂലേ? ശരിക്കും ചൂടുള്ള വെളിച്ചെണ്ണ പെട്ടെന്ന് ഈ കേട് വരുമോ, അങ്ങനത്തെ ഉണ്ടോ? അതറിയില്ല. പക്ഷെ ഈ വെളിച്ചെണ്ണക്ക് ഒരിക്കലും കട്ടി നല്ല കട്ടി ഇതെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് കേടാവില്ല. നാലഞ്ച് മാസം ഇത്. നമ്മള് മുളക് പൊടി കഴുകി ഉണക്കി പൊടിച്ചുവെക്കുന്ന സാധാ മുളക് പൊടി. ഇത് അരക്കിലോ. പിന്നെ കിലോ 380 രൂപ. നമുക്ക് പുറത്തുനിന്ന് ഇപ്പൊ എത്ര രൂപ കിട്ടുന്ന ചോദിക്കുന്ന അറിയില്ലേ? ഇത് മല്ലിപ്പൊടി. നമ്മള് മല്ലിപ്പൊടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞളും കറിവേപ്പിലയും ഒക്കെ കൂട്ടി വറുത്ത മല്ലിപ്പൊടി ആയത്, സാധാ മല്ലിപ്പൊടി. പിന്നെ മസാല കൂട്ടിയ മല്ലിപ്പൊടി ഉണ്ട്, എല്ലാ മസാലകളും ഇട്ടിട്ടുള്ള മല്ലിപ്പൊടി ഉണ്ട്. പിന്നെ ഇത് മഞ്ഞപ്പൊടി, നമ്മൾ തന്നെ ഉണക്കി ഉണ്ടാക്കുന്ന മഞ്ഞള, പച്ചമഞ്ഞൾ വാങ്ങിയിട്ട്. പിന്നെ നമ്മള് കാപ്പിപ്പൊടി ആയത്. ഇത് 200 രൂപ. ഇത് പിന്നെ അധികം ഇവിടെ ഇങ്ങനെ 200 പാക്ക് ചോദിച്ചു വരിക. ആ പാക്ക് പിന്നെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോ അരക്കിലോ. ഇത് 500 രൂപ. ഒരു കിലോ 500 രൂപ. ഇത് 200 രൂപന്റെ പാക്കറ്റ്. പിന്നെ വെളിച്ചെണ്ണ ഫസ്റ്റ്, പിന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അങ്ങനെ ക്വാളിറ്റി ഒന്നും ഇല്ല. ഒറ്റ ക്വാളിറ്റി. ആ ഇത് പിന്നെ 1 ലിറ്ററിന് 190 രൂപ. 190 രൂപ. ആ ഇത് മറ്റേതിനോ? ഇത് 95 രൂപ. 95 അല്ലേ. സ്ഥിരമായിട്ട് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കുന്നതാണ്. വെളിച്ചെണ്ണയൊക്കെ നല്ല സൂപ്പർ വെളിച്ചെണ്ണ. അതുതന്നെയല്ല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് അത് പൊടിച്ച് കിട്ടുന്നതാണ്. നല്ല സൂപ്പറാണ്, നാച്ചുറലാണ്. വരിക, എല്ലാവരും വന്ന് വാങ്ങിക്കുക. അതിപ്പോൾ കാപ്പിപ്പൊടി എടുത്തു പറയേണ്ടതാണ്, നല്ല സൂപ്പർ സാധനമാണ്. അത് നമ്മളെ നാട്ടിലൊക്കെ പൊടിക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഈ നാട്ടിലെ പൊടി ഞങ്ങൾക്ക് പ്രത്യേകത, കോട്ടയം ഏറ്റവും പ്രത്യേകതയുള്ള പൊടിയാണ്. ഞാൻ ഇവിടുന്ന് തന്നെയാണ് സ്ഥിരം മേടിക്കുന്നത്. സൂപ്പർ സാധനമാണ്, എല്ലാവരും വരിക വാങ്ങിക്കുക. ഓക്കെ. ഇതിൻ്റെ സാധനം തേങ്ങാ പിണ്ണ കിട്ടോ. ചെറിയൊരു മധുരിപ്പുണ്ടിട്ടത്. നല്ല വെളിച്ചെണ്ണൻ്റെ സ്മെല്ലും ചൊയൊക്കെ. അപ്പം ഏതാണ്ടൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിക്കണ്ടോ? നിങ്ങൾ ഇത് അരിച്ച് ഇപ്പൊ എടുക്കൂ, അരിച്ചെടുക്കൂലപ്പോ. അരിക്കേണ്ട ആവശ്യമില്ല. ആ അത് ഓൾറെഡി ഇതുണ്ടല്ലോ അല്ലേ. ആ കണ്ട, നല്ല സെറ്റപ്പ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ടോ. അപ്പം നമ്മൾ ലൈവായിട്ട്, എൻ്റെ ലൈഫിൽ ലൈവായിട്ട് ഇത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കാണുന്നത് ഇന്നാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്നും മറക്കണ്ട. അപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വിശാദ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.